നമ്മുടെ കാറുകളുടെയൊക്കെ ഫ്രണ്ട് ടയർ ഡിസ്ക് ബ്രേക്ക് ആണല്ലോ. ഈ ഡിസ്ക് റോട്ടർ എങ്ങനെ അഴിച്ചെടുക്കാമെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഒരു ചെറിയ ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ എപ്പോഴൊക്കെ വാഹനത്തിന് ടയർ ഊരുന്നോ അപ്പോഴൊക്കെ വാഹനത്തിന് ടയർ വാഹനത്തിന്റെ അടിയിലേക്ക് തന്നെ നീക്കി വെക്കുക. ഇൻ കേസ് ജാക്ക് തെന്നിപ്പോയി കഴിഞ്ഞാൽ വാഹനത്തിന്റെ ടയറിന്റെ പുറത്ത് വാഹനം നിന്നുകൊള്ളും. ഡിസ്ക് റോട്ടർ അഴിക്കുവാനായിട്ട് ആദ്യം നമുക്ക് കാലിപ്പർ റിമൂവ് ചെയ്യണം. അതിനായിട്ട് കാലിപ്പറിന്റെ ഈ രണ്ട് നട്ട് അഴിച്ചെടുക്കുക. ശേഷം കാലിപ്പർ ഇതുപോലെ സേഫ് ആയിട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് കാലിപ്പറിന്റെ ഹോൾഡർ അഴിക്കണം. അതിനായിട്ട് ഈ രണ്ട് നട്ട് ലൂസ് ചെയ്തെടുത്ത് കാലിപ്പറിന്റെ ഹോൾഡർ ഇതുപോലെ റിമൂവ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഡിസ്ക് റോട്ടർ അഴിക്കുവാനായിട്ട് ഇതുപോലെ രണ്ട് ബോൾട്ട് ആവശ്യമാണ്. ആ ബോൾട്ട് ഇതുപോലെ സെയിം ആയിട്ട് ടൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു ഡിസ്ക് റോട്ടർ ഇതുപോലെ ഊരി പോരുന്നതായിരിക്കും. നമ്മുടെ വാഹനത്തിന് ബ്രേക്ക് പാഡ് തീർന്നിട്ടും നമ്മൾ വീണ്ടും ആ ഒരു വാഹനം ഓടിച്ചു നടക്കുമ്പോഴാണ് ഡിസ്ക് കംപ്ലൈന്റ് ആവുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വാഹനത്തിന് ബ്രേക്ക് പാഡ് തീർന്നിട്ടുണ്ടെന്ന് ചെക്ക് ചെയ്തിട്ട് കൃത്യമായിട്ട് ആ ഒരു ബ്രേക്ക് പാഡ് മാറി കൊടുക്കുക, അല്ലെങ്കിൽ ഡിസ്ക് കംപ്ലൈന്റ് ആവും. വാഹനവുമായി ബന്ധപ്പെട്ട ഇൻഫോർമേറ്റീവ് വീഡിയോസിന് ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ.